നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ റെയിൽവേ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററിൽ പറഞ്ഞു നിർത്തിയത് ഫിഷ് പ്ലേറ്റ് വരെയാണ്. ഇനി നെക്സ്റ്റ് അതിലെ ടേൺസ് വരുന്നത് ഫോർമേഷൻ. എന്താണ് ഫോർമേഷൻ എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു റെയിൽവേ ട്രാക്ക് ഫുൾ സ്ട്രോങ് ആവണമെങ്കിൽ അതിൻ്റെ ഫോർമേഷൻ ബെഡ്, അതിൻ്റെ അടിയിലുള്ള ബാക്കി സ്ട്രക്ചേഴ്സ്, ഫോർമേഷൻ ബെഡ് എല്ലാം തന്നെ സ്ട്രോങ് ആയിരിക്കണം. അപ്പോൾ ഈ ഫോർമേഷൻ ബെഡിന് മുകളിലായിരിക്കും നമ്മൾ ബെല്ലാസ്റ്റ് ഉണ്ടാവുക. ബെല്ലാസ്റ്റിന് മുകളിലാണ് സ്ലീപ്പർ ഇടുക, സ്ലീപ്പറിന് മുകളിൽ റെയിൽസ്. അങ്ങനെയാണ് നമ്മുടെ കൺസ്ട്രക്ഷൻ പോകുന്നത്. അപ്പോൾ ഈ ടോട്ടൽ നമ്മളൊരു റെയിൽവേ ട്രാക്കിൽ കാണുന്ന എല്ലാത്തിൻ്റെയും കൂടി പറയുന്ന പേരാണ് ഫോർമേഷൻ. ഈ ഫിഗറിൽ കാണിച്ചിട്ടുള്ള താഴെ ഫിഗർ അത്ര ക്ലിയർ അല്ല എങ്കിൽ കൂടിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാ കാര്യങ്ങളും. ഒരു ട്രാക്കിലുള്ള എല്ലാ കാര്യങ്ങളും ഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും, ഫോർമേഷൻ ബെഡ്, ബെല്ലാസ്റ്റ്, സ്ലീപ്പേഴ്സ്, റെയിൽസ്, ഫാസ്റ്റനിങ്സ്, അങ്ങനെ എല്ലാത്തിനെയും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് പറയുന്നതാണ് ഫോർമേഷൻ. നെക്സ്റ്റ് ഗേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കേണ്ട ഭാഗമാണ് കേട്ടോ ഗേജ്. അപ്പം ഗേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ ഇൻസൈഡ് റണ്ണിങ് ഫേസസ് ഓഫ് ടു റെയിൽസ്. രണ്ട് റെയിൽസിൻ്റെ ഇടയ്ക്കുള്ള ഇൻസൈഡ് ഡിസ്റ്റൻസ്, അതാണ് ഗേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഒരു റെയിലിൻ്റെ ഇൻസൈഡ് തൊട്ട് മറ്റൊരു റെയിലിൻ്റെ ഇൻസൈഡ് വരെയുള്ള ഡിസ്റ്റൻസ്, അതാണ് ഗേജ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് തന്നെ 4 ടൈപ്പ് ഉണ്ട്. ബേസിക്കലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഡ്ത്ത് ഓഫ് ട്രാക്ക് കേട്ടോ, ട്രാക്കിൻ്റെ വീതി, അതാണ് ഗേജ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 4 ടൈപ്പ് ഗേജ് ഉണ്ട്. ബ്രോഡ് ഗേജ്, സ്റ്റാൻഡേർഡ് ഗേജ്, മീറ്റർ ഗേജ്, അതേപോലെ തന്നെ നാരോ ഗേജ്. ബ്രോഡ് ഗേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിൻ്റെ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.676 മീറ്റർ ആണ് ഉണ്ടാവുക. സ്റ്റാൻഡേർഡ് ഗേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.435-ൻ്റെയും 1.451 മീറ്ററിൻ്റെയും ഇടയ്ക്കാണ് ഉണ്ടാവുക. മീറ്റർ ഗേജ് പേര് പോലെ തന്നെ 1 മീറ്റർ ആണ് ഉണ്ടാവുക. നാരോ ഗേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മീറ്ററിനേക്കാളും കുറവ്, അതായത് 0.6102 to 0.762 മീറ്റർ വരെ, അതാണ് നാരോ ഗേജ്. അപ്പോൾ 4 ടൈപ്പാണുള്ളത്: ബ്രോഡ്, സ്റ്റാൻഡേർഡ്, മീറ്റർ, നാരോ. നാരോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0.610 to 0.762. അതേപോലെ മീറ്റർ ഗേജ് 1 മീറ്റർ ആണ്. സ്റ്റാൻഡേർഡ് 1.435 to 1.451. അതേപോലെ ബ്രോഡ് ഗേജ് 1.676 മീറ്റർ. അപ്പം ഗേജ് ഇനി ഫിഗറിൽ കാണിച്ചിരിക്കുന്നത് റെയിൽവേ എഞ്ചിനീയേഴ്സ് യൂസ് എ ഡിവൈസ് ലൈക്ക് എ കാലിപ്പർ ടു മെഷർ ദ ആക്ച്വൽ ഗേജ് ആൻഡ് ദിസ് ഈസ് ഓൾസോ റെഫേർഡ് ടു ആസ് ട്രാക്ക് ഗേജ്. അപ്പോൾ ആ ഫിഗറിൽ കാണിച്ചിട്ട് ഒരാൾ മെഷർ ചെയ്യുന്നതാണ്. ആ മെഷർ ചെയ്യുന്ന ആ ഇൻസ്ട്രുമെൻറ്റിനെ പറയുന്ന പേരാണ് കാലിപ്പർ അല്ലെങ്കിൽ ട്രാക്ക് ഗേജ്. ഓക്കെ, നമ്മൾ പഠിച്ചിട്ടുണ്ട്, വെർനിയർ കാലിപ്പറൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ഡിസ്റ്റൻസ് മെഷർ ചെയ്യാറുണ്ട്. അപ്പം അതുപോലെ നമ്മുടെ ട്രാക്കിൻ്റെ ഡിസ്റ്റൻസ് വിഡ്ത്ത്, അതായത് ഗേജ് മെഷർ ചെയ്യാനുള്ള ഡിവൈസാണ് ട്രാക്ക് ഗേജ്. അപ്പോൾ ട്രാക്ക് ഗേജ് കറക്റ്റായിട്ട് നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ആക്സിഡൻറ്റ് കുറയ്ക്കാൻ, റെയിൽ പാളം തെറ്റുക എന്നൊക്കെ പറയുന്നത് ഈ ഗേജ് ഡിസ്റ്റൻസ് മാറുന്നതുകൊണ്ടാണ്. അപ്പം ഗേജ് ഡിസ്റ്റൻസ് കറക്റ്റായിട്ട് നിലനിർത്തുക എന്നുള്ളത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അത് മെഷർ ചെയ്യുന്ന ഇൻസ്ട്രുമെൻ്റാണ്, യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റിനെ പറയുന്ന പേരാണ് ട്രാക്ക് ഗേജ്. നെക്സ്റ്റ് പറയുന്നത് ഗ്രേഡാണ്. ഗ്രേഡ് അല്ലെങ്കിൽ ഗ്രേഡിയൻറ്റ് അല്ലേ? ഗ്രേഡിയൻറ്റ് എന്താണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. എന്താണ്? സ്ലോപ്പ് അല്ലേ? ദ റേറ്റ് ഓഫ് സ്ലോപ്പ് ഓഫ് ദി സർഫസ് ഓഫ് ദി ട്രാക്ക് ഇൻ ദ ഡയറക്ഷൻ ഓഫ് ഇറ്റ്സ് ലെങ്ത്. ഗ്രേഡിയൻസ് ആർ പ്രൊവൈഡഡ് ടു നെഗോഷിയേറ്റ് ദ റൈസ് ഓർ ഫോൾ ഇൻ ദ ലെവൽ ഓഫ് ദി റെയിൽവേ ട്രാക്ക്. ഗ്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്ലോപ്പ്, ഒരു ട്രാക്കിന് കൊടുക്കേണ്ട സ്ലോപ്പൊക്കെ നമ്മൾ മെഷർ ചെയ്ത് ഡിസൈൻ ചെയ്ത് കണ്ടുപിടിക്കേണ്ടതാണ്. അപ്പം പലതരം ഗ്രേഡിയൻസ് ഉണ്ട്. 5 ടൈപ്സ് ഉണ്ട്. ജസ്റ്റ് അതിൻ്റെ ടൈപ്സിൻ്റെ പേര് മാത്രം ഓർത്ത് വെച്ചാൽ മതി. റൈസിങ് ഗ്രേഡിയൻറ്റ്, ഡൗൺ ഓർ ഫോളിങ് ഗ്രേഡിയൻറ്റ്, റൂളിംഗ് ഗ്രേഡിയൻറ്റ്, മൊമെൻറ്റം ഗ്രേഡിയൻറ്റ്, പുഷർ ഓർ ഹെൽപ്പർ ഗ്രേഡിയൻറ്റ്. അപ്പോൾ ഗ്രേഡിയൻറ്റ് എന്താണ്? റൈസ് ആൻഡ്
റൈസ് ഓർ ഫോൾ അല്ലേ? അതെ, ദ റേറ്റ് ഓഫ് സ്ലോപ്പ് ഓഫ് ദി സർഫസ് ഓഫ് ദി ട്രാക്ക്. അപ്പോൾ സ്ലോപ്പിൻ്റെ റേറ്റ് ആണ് ഗ്രേഡ് അല്ലെങ്കിൽ ഗ്രേഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി പറയുന്നത് പെർമനൻറ്റ് വേ എന്താണെന്നാണ്. അതായത് ബേസിക്കലി ഇറ്റ്സ് ട്രാക്ക്. ഒരു ട്രാക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളെയും കൂടി, അതായത് റെയിൽ പോകുന്ന മൊത്തം പാത്തിനെയാണ് പെർമനൻറ്റ് വേ എന്ന് പറയുന്നത്. അതായത് റെയിലും ഫാസ്റ്റനേഴ്സും സ്ലീപ്പേഴ്സും ബല്ലാസ്റ്റും സബ്ഗ്രേഡും എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തതിനെയാണ് പെർമനൻറ്റ് വേ എന്ന് പറയുന്നത്. ദ ട്രാക്ക് ഓൺ എ റെയിൽവേ ഓർ റെയിൽ റോഡ്, ഓൾസോ നോൺ ആസ് ദ പെർമനൻറ്റ് വേ, ഈസ് ദ സ്ട്രക്ചർ കൺസിസ്റ്റിംഗ് ഓഫ് ദ റെയിൽസ്, ഫാസ്റ്റനേഴ്സ്, സ്ലീപ്പേഴ്സ്, ബല്ലാസ്റ്റ് ആൻഡ് ദ അണ്ടർലൈങ് സബ്ഗ്രേഡ്. എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഈ ട്രാക്കിനെ തന്നെയാണ് എന്ത് പറയുന്നത്? പെർമനൻറ്റ് വേ എന്ന് പറയുന്നത്. നെക്സ്റ്റ് റെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നീളത്തിലിങ്ങനെ കിടക്കുന്ന പാളം, അതിനെയാണ് റെയിൽ എന്ന് പറയുന്നത്. അതിന് ഡെഫിനിഷനോ കാര്യങ്ങളൊന്നുമില്ല. റെയിൽ അതിൻ്റെ ഫങ്ഷൻസ് ആണ് പറയുന്നത്. ഇറ്റ് പ്രൊവൈഡ്സ് കണ്ടിന്യൂസ് ആൻഡ് ലെവൽഡ് സർഫസ് ഫോർ ദ മൂവ്മെൻറ്റ് ഓഫ് ട്രെയിൻ. ട്രെയിന് നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് ത്രൂ ഔട്ട് കണ്ടിന്യൂസ് ആയിട്ട് ലെവൽ സർഫസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് റെയിലിൻ്റെ ഫങ്ഷൻ. ഇറ്റ് പ്രൊവൈഡ്സ് സ്ട്രെങ്ത്, ഡ്യൂറബിലിറ്റി ആൻഡ് ലാറ്ററൽ ഗൈഡൻസ് ടു ദ ട്രാക്ക്. സ്ട്രെങ്ത്, ഡ്യൂറബിലിറ്റി, ലാറ്ററൽ ഗൈഡൻസ് ഒക്കെ കൊടുക്കുന്നത് ഈ റെയിലാണ്. റെയിൽ ട്രാൻസ്മിറ്റ് ദ ആക്സിയൽ ലോഡ് ടു ദ സ്ലീപ്പേഴ്സ് വിച്ച് ട്രാൻസ്ഫർ ദ സെയിം ലോഡ് ടു ദ അണ്ടർലൈൻ ബലാസ്റ്റ് ആൻഡ് ഫോർമേഷൻ. ട്രെയിനിൻ്റെ വീൽസ് മൂവ് ചെയ്ത് പോകുന്നത് റെയിലിലൂടെയാണ് അല്ലേ? അപ്പോൾ കംപ്ലീറ്റ് ലോഡ് വരുന്നത് എവിടേക്കാണ്? റെയിലിലേക്കാണ്. ഈ റെയിലിൽ നിന്ന് പിന്നെ അത് സ്ലീപ്പേഴ്സിലേക്കും, സ്ലീപ്പേഴ്സിൽ നിന്ന് ബല്ലാസ്റ്റിലേക്കും, ബല്ലാസ്റ്റിൽ നിന്ന് പിന്നെ അത് ഫോർമേഷൻ ബെഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ ലോഡ് ട്രാൻസ്ഫർ ചെയ്യുന്നത് ആരാണ്? റെയിലാണ്. പിന്നെ ദ സ്ട്രെസ് ഇസ് ഡെവലപ്ഡ് ഡ്യൂ ടു ഹെവി വെർട്ടിക്കൽ ലോഡ്, ബ്രേക്കിംഗ് ഫോഴ്സസ് ആൻഡ് ടെമ്പറേച്ചർ വേരിയൻസും ഉണ്ട്, അതുപോലെ ബ്രേക്കിംഗ് ഫോഴ്സും ഉണ്ട്, വെർട്ടിക്കൽ ലോഡ് കൊണ്ടൊക്കെ ഉണ്ടാവുന്ന സ്ട്രെസ് ബിയർ ചെയ്ത് നിർത്തുന്നതും ഈ റെയിൽസ് ആണ്. നെക്സ്റ്റ് സ്ലീപ്പറാണ്. ഇറ്റ് ഈസ് എ കോമ്പണന്റ് ഓഫ് പെർമനന്റ് വേ ലേഡ് ട്രാൻസ്വേഴ്സ്ലി അണ്ടർ ദ റെയിൽസ്. അതായത് റെയിൽ നീളത്തിൽ ലേ ചെയ്തു, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വീതിയിൽ ലേ ചെയ്തിട്ടുള്ളതാണ് സ്ലീപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അതിൻ്റെ ഫങ്ഷൻസ് ആണ് പറയുന്നത്. സ്ലീപ്പറിൻ്റെ ഫങ്ഷൻസ്: ടു സപ്പോർട്ട് ദ റെയിൽസ് ഫേംലി ആൻഡ് ഈവൻലി. നമ്മുടെ റെയിലിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് സ്ലീപ്പേഴ്സിൻ്റെ കർമ്മം എന്ന് പറയുന്നത്. ടു മെയിൻറ്റെയിൻ ദ ഗേജ് ഓഫ് ദ ട്രാക്ക് കറക്റ്റ്ലി. ഗേജ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. അതേപോലെ ടു ഡിസ്ട്രിബ്യൂട്ട് ദ വെയിറ്റ് കമ്മിങ് ഓൺ ദ റെയിൽ ഓവർ എ സഫിഷ്യൻ്റ്ലി ലാർജ് ഏരിയ ഓഫ് ദി ബല്ലാസ്റ്റ്. റെയിലിൽ നിന്ന് ലോഡ് ബല്ലാസ്റ്റിലേക്ക് കൊടുക്കുന്നു. ടു ആക്ട് ആസ് എ ഇലാസ്റ്റിക് മീഡിയം ബിറ്റ്വീൻ ദ റെയിൽ ആൻഡ് ദ ബല്ലാസ്റ്റ് ആൻഡ് ടു അബ്സോർബ് ദ വൈബ്രേഷൻസ് ഓഫ് ദ ട്രെയിൻ. ബല്ലാസ്റ്റും സ്ലീപ്പേഴ്സും തമ്മിലാണ് കണക്ഷൻ വരുന്നത്. അപ്പം ഒരു ഇലാസ്റ്റിക് മീഡിയം ആയിട്ട് ബല്ലാസ്റ്റിനെ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടും ഈ വൈബ്രേഷൻ, ട്രെയിനിൽ നിന്ന് വരുന്ന വൈബ്രേഷനൊക്കെ ബല്ലാസ്റ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നത് ഈ സ്ലീപ്പേഴ്സാണ്. പിന്നെ രണ്ട് ടൈപ്പ് സ്ലീപ്പേഴ്സ് ഉണ്ട്. ലോഞ്ചിറ്റ്യൂണൽ സ്ലീപ്പേഴ്സും ഉണ്ട്, ട്രാൻസ്വേഴ്സ് സ്ലീപ്പേഴ്സും ഉണ്ട്. ട്രാൻസ്വേഴ്സിന് തന്നെ അതിൻ്റെ യൂസ് ചെയ്ത മെറ്റീരിയലിനനുസരിച്ച് പിന്നെയും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ടിമ്പർ, വൂഡന്, സ്റ്റീല്, കാസ്റ്റ് അയൺ, അതേപോലെ കോൺക്രീറ്റ്. അപ്പോൾ അത്രയാണ് സ്ലീപ്പേഴ്സിൽ വരുന്നത്. പിന്നെ ട്രാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പിനേഷൻ ഓഫ് റെയിൽ കണക്ടേഴ്സ്, സ്ലീപ്പേഴ്സ്, പോയിന്റ്സ് ആൻഡ് ക്രോസിംഗ്സ് ആൻഡ് സബ്സ്റ്റിറ്റ്യൂട്ട് ഡിവൈസ് വർ യൂസ്ഡ്. അപ്പോൾ അതാണ് ട്രാക്ക് എന്ന് പറയുന്നത്. പിന്നെ ട്രാക്ക് ജോമെട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ കൺസ്ട്രക്ട് ചെയ്യാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡിസൈൻ ചെയ്യുന്നത് നമ്മൾ ഈ ട്രാക്ക് ജോമെട്രിയിലാണ്. ദ ഹൊറിസോണ്ടൽ ആൻഡ് വെർട്ടിക്കൽ അലൈൻമെൻറ്റ്, ക്രോസ് ലെവൽ ആൻഡ് കാണ്ട് ഓഫ് ദി ട്രാക്ക്. It is very important for tracks to have proper geometric design in order to ensure the safe and smooth running of trains at maximum permissible speed, carrying the heaviest axle load. ലോഡ് ക്യാരി ചെയ്യണം, അതിൻ്റെ കൂടെ തന്നെ സ്പീഡ്, അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് എല്ലാ പ്രോപ്പർട്ടിയും ഡിസൈൻ നമ്മൾ ചെയ്യണം. റെയിൽവേ ട്രാക്ക് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ എല്ലാം നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കണം. അതിനെയാണ് ട്രാക്ക് ജിയോമെട്രി എന്ന് പറയുക. The geometric design include gradient in the track, curvature of the track, alignment of the track. Alignment correct ആയിരിക്കണം, curvature correct ആയിരിക്കണം, gradient correct ആയിരിക്കണം, ഇല്ലെങ്കിൽ ആക്സിഡൻറ്റ് കൂടാൻ സാധ്യതയുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. പിന്നെ the need for proper geometric design.
ജോമെട്രിക് ഡിസൈൻ ചെയ്യേണ്ട ആവശ്യകത എന്താണെന്നുള്ളതാണ് പറയുന്നത്. ടു എൻഷുർ സ്മൂത്ത് ആൻഡ് സേഫ് റണ്ണിങ് ഓഫ് ദ ട്രെയിൻ സ്മൂത്ത് ആയിട്ട് റൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉറപ്പ് വരുത്താൻ എന്ത് വേണം? ജോമെട്രിക് ഡിസൈൻ വേണം. ടു അച്ചീവ് മാക്സിമം സ്പീഡിൽ നമുക്ക് ട്രെയിൻ പാസ് ചെയ്യിക്കണമെങ്കിൽ ഡിസൈൻ ചെയ്യിക്കണം. ടു ക്യാരി ഹെവി ആക്സിൽ ലോഡ് ക്യാരി ചെയ്യണമെങ്കിൽ, അതേപോലെ അവോയ്ഡ് ആക്സിഡൻറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ടു എൻഷുർ ദാറ്റ് ദ ട്രാക്ക് റിക്വയർസ് മിനിമം മെയിൻ്റെനൻസ് കുറഞ്ഞാലാണ് നമുക്ക് എന്തെങ്കിലും പ്രോഫിറ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പം മെയിൻ്റെനൻസ് കുറഞ്ഞ രീതിയിൽ നമുക്ക് കൺസ്ട്രക്ട് ചെയ്യണം. ടു ഹാവ് ഗുഡ് എസ്തറ്റിക്സ്, നല്ലൊരു എസ്തറ്റിക് ഫീലിംഗ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയാണ് അതിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ബേസിക് ടേംസ് ഇവിടെ തീരുകയാണ്. റെയിൽവേയിലെ ബേസിക് ടേംസ് ഇവിടെ തീരുകയാണ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് വീഡിയോ കണ്ട് എല്ലാവരും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക.